ഓ പൊന്നാര മക്കളെ, ഉമ്മയോട് അനുസരണം കാണിക്കണം കേട്ടോ. ശൈഖുനാ സിയം വലിയുള്ള ചെറിയ പ്രായത്തിൽ ഉമ്മയോട് വലിയ സ്നേഹമുള്ള പൊന്നുമോനായിരുന്നു. ഉമ്മയെ വേദനിപ്പിച്ചാൽ, ഉമ്മയെ വിഷമിപ്പിച്ചാൽ, ഉമ്മയെ ദുഃഖിപ്പിച്ചാൽ ഒരിക്കലും ഒരാളും വിലായത്തിന്റെ ഉന്നതമായ അധികാരത്തിലേക്ക് അവർക്ക് എത്താൻ കഴിയുകയില്ല. അല്ലാഹു നമ്മുടെ മക്കളെ ശൈഖുനാ ഖുതുബുൽ ആലം സിയം വലിയുള്ളാഹിയുടെ കറാമത്ത് കൊണ്ട് അല്ലാഹുവേ നീ നല്ല മക്കളാക്കണേ അല്ലാഹ്. ചെറിയ കുട്ടിക്കാലത്തെ കഥകൾ ഇനിയും പറയാനുണ്ട്. ഇൽമു പഠിക്കാൻ പോയതും അതിനുശേഷം ഇൽമു പഠിക്കുന്ന സമയത്ത് ഉണ്ടായ സംഭവങ്ങളുമെല്ലാം കൂടുതൽ സമയം നമ്മുടെ മുന്നിൽ അതൊന്നും പറയാനുള്ള നേരമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും കുറച്ച് ശൈഖുനെ കുറിച്ച് നമുക്ക് പഠിക്കണം. ഇന്നലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ ശൈഖുനയുടെ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞില്ലേ, എല്ലാവരും സിയം വലിയുള്ളാഹിയെ കുറിച്ച് പഠിക്കണം, എല്ലാവരും പഠിക്കണം. ആ പഠനം നല്ലതാണ്. അവിടത്തെ പറഞ്ഞവർ ഒരാളും പരാജയപ്പെടൂല. അവിടത്തെ പറയുന്നത് കേട്ടവർ ഒരാളും പരാജയപ്പെടൂല. ഇന്നലത്തെ മജ്‌ലിസില് അൽഹംദുലില്ലാഹ് എനിക്കൊരാള് ഒരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. കണ്ടപ്പോ വലിയ സന്തോഷമായി. സുബ്ഹാനല്ലാഹ്, വലിയ കല്ലുകളാണ്. അതാ ആ കല്ലുകൾ എത്ര വലിയ കല്ലുകളാണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, 1 2 3 4 5 കല്ലുകളാണ്. ആ കല്ലുകളെ കൊണ്ട് ഇന്നലെ രാത്രി അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. കരയുകയാണ് ഉസ്താദേ, വേദനിക്കുകയാണ് ഉസ്താദേ, വല്ലാതെ വിഷമത്തിലാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നലത്തെ മജ്‌ലിസിൽ പങ്കെടുത്തു, എന്നിട്ട് വെള്ളം കുടിച്ചു. കുമ്പളാജയിൽ നിന്ന് ഹമീദ് എന്ന് പറയുന്ന ഒരാള്, സുബ്ഹാനല്ലാഹ്, അതേ കല്ലാണ്, മൂത്രത്തിൽ കല്ലാണ്. ആ കല്ലൊന്ന് തെറിച്ചു പോകണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി സദസ്സിൽ പങ്കെടുത്ത് വെള്ളം കുടിച്ചു. ശൈഖുനാന്റെ സിയം വലിയുള്ളാഹിയുടെ പേരിൽ പ്രവർത്തിക്കുന്ന സിയം സെന്ററിലേക്ക് ഒരു ചെറിയ സംഖ്യ നേർച്ചയാക്കി. അൽഹംദുലില്ലാഹ്, ഇന്നലെ രാത്രി സുബഹിക്ക് 4 മണിയാകുമ്പോ ആ സഹോദരന്റെ ശരീരത്തിൽ നിന്ന് ആ കല്ലുകൾ 5ഓളം വരുന്ന കല്ലുകൾ തെറിച്ചു പോയത്രേ. അതിന്റെ ഫോട്ടോ വലിയ കല്ലുകളാണ്. എനിക്കവര് അയച്ചു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ശൈഖുനയുടെ കറാമത്ത്, ഹദ്ദാദ് റാത്തീബിന്റെ പവർ, അസ്മാഉൽ ഹുസ്നയുടെ പവർ. അല്ലാഹുവേ, ഞങ്ങളെ മദനീയം മജ്‌ലിസിന് നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്, നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്, നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്.